Hello friends, welcome to NS Mix. Inna recipe dosa maavu kondu undakuna uthappam aanu mixed vegetable uthappam aanu nammal innu undakunnathu. Video lottu pogunnathinu munpu ningal aadyamayittana ente channel kaanunnathengil aa subscribe nalla button amarthikollo adinte koode aa bell icon koodi amarthikollo. 2 cup dosa maavana njan ivide eduthirikkunnathu. Njan ivide oru bowl eduthundu adilke namukku aavashyamayittulla vegetables idam. Aadi oru veliya savola kothirinjathu idam adilke namukku oru medium size illa carrot kothirinjathu koodi idam. അതിലേക്ക് ഒരു രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം പിന്നെ ഒരു നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് മല്ലിയില അരിഞ്ഞത് 2 ടേബിൾസ്പൂൺ ഒരു ടീസ്പൂൺ വേപ്പില കുത്തി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം നമുക്ക് ഉള്ളി മാത്രം ഇട്ടുണ്ടാക്കുന്ന ഉള്ളി ഉത്തപ്പം നല്ല ടേസ്റ്റാണ് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം വേണമെങ്കിൽ നമ്മുടെ ദോശക്കല്ലിൽ ഇവിടെ ചൂടായിട്ടിരിക്കുന്ന ദോശയ്ക്ക് നമുക്ക് കോരി ഒഴിക്കാം സാധാരണ ദോശയുടെ പോലെ അത്ര കനം കുറച്ച് പരത്തണ്ട ഇത്തിരി കട്ടിയിലായിക്കോട്ടെ ഈ ദോശയുടെ മുകൾ ഭാഗം വെന്ത് വരുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം അത് ഈ ടീസ്പൂൺ കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തിയിടാം നമ്മളിട്ട് കൊടുത്ത വെജിറ്റബിൾസ് ഒരു ചട്ടം വെച്ചിട്ട് ഒന്ന് പതുക്കെ അമർത്തി അതിലേക്ക് സെറ്റാക്കി വെക്കാം അല്ലെങ്കിൽ നമ്മൾ ദോശ മറിച്ചിടുമ്പോൾ അതിൽ നിന്ന് ആ വെജിറ്റബിൾസൊക്കെ താഴെ വീഴും ദോശയുടെ അരികൊക്കെ നന്നായി മുരിയുന്നതിന് വേണ്ടി ഒരു ബ്രഷ് കൊണ്ട് നമുക്ക് കുറച്ച് ഓയിൽ തൂക്കി കൊടുക്കാം ആ വെജിറ്റബിൾസിൻ്റെ മുകളിലും കുറച്ച് ഓയിൽ തൂക്കി കൊടുക്കാം ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് എടുക്കാം നെയ്യാവുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഉത്തപ്പത്തിൻ്റെ അടിഭാഗം ഇപ്പോൾ ഒരുവിധം മുരിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം അത് മറിച്ചിട്ടിട്ട് നമുക്ക് നമ്മുടെ ആ ചട്ടം കൊണ്ട് ഒന്ന് പതുക്കൊന്ന് അമർത്തി കൊടുക്കാം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഊത്തപ്പം ഈ ദോശക്കല്ലിൽ നിന്ന് എടുക്കാം അപ്പോഴേക്കും നമ്മൾ ഇതിലിട്ടിരുന്ന വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്തുണ്ടാവും നമ്മുടെ ഊത്തപ്പം കൂടെ റെഡി ആയിട്ട് നമുക്കിത് ഈ ദോശക്കല്ലിൽ നിന്ന് എടുക്കാം ബാക്കിയുള്ള ദോശമാവും കൂടി കോരി ഒഴിച്ച് നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കിയെടുക്കാം ഇത് കറിയൊന്നും കൂട്ടാതെ തന്നെ ചെറുത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് ദോശയുടെ പോലെ തന്നെ ഇതിൻ്റെ കൂടെ സാമ്പാറും ചട്നിയും കൂടി കഴിക്കാമെന്ന് വെച്ചാലും നല്ല ടേസ്റ്റാണ് ബാക്കിയുള്ള മാവുകൊണ്ടും കൂടി ഞാനിവിടെ ഉത്തപ്പം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം താങ്ക് യു